ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം. നമ്മള് അധ്യായം 9 ഭീഷ്മദേവന്റെ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഭീഷ്മദേവന്റെ വിയോഗം. അധ്യായം 9. 9ാമത്തെ അധ്യായല്ലേ ഭീഷ്മദേവന്റെ വിയോഗം. ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം 9ാമത്തെ അധ്യായമാണ്. ഇന്നലെ നമ്മള് 4-5 ശ്ലോകം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്? കുരുക്ഷേത്ര യുദ്ധത്തിൽ അനേകം പ്രജകളുമായി യുധിഷ്ഠിര മഹാരാജ് യുദ്ധം നടത്തിയിടത്തേക്ക് പോകുന്നത് പറഞ്ഞു. യുധിഷ്ഠിര മഹാരാജാവ് ഭീഷ്മദേവന്റെ അടുത്തേക്ക് പോകാണ് അല്ലെ. മരണാസന്നനായിട്ട് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മദേവന്റെ അടുത്തേക്ക് യുധിഷ്ഠിര മഹാരാജാവും സഹോദരന്മാരും ഒക്കെ പോവാണ്. കൂടെ ഭഗവാനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ ചെന്നിട്ട് എന്താണ് ഭഗവാനും യുധിഷ്ഠിരും മഹാരാജാവും സഹോദരങ്ങളും എല്ലാം ഭീഷ്മദേവനെ വണങ്ങിയതായിട്ട് പറയാണ് അല്ലെ. അവിടെ പ്രണമിച്ചു. യുധിഷ്ഠിര മഹാരാജാവ് എങ്ങനെയാണ് കാണപ്പെട്ടെന്ന് പറഞ്ഞത്? കുബേരനെ പോലെ കുലീനനായിട്ട് കാണപ്പെട്ടു എന്നാ പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? ഭഗവാനും എല്ലാവരും പ്രണമിച്ചു. പിന്നെ ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നെന്ന് പറയാനല്ലേ. ഭീഷ്മദേവരെ കാണാനായിട്ട് അവിടെ പ്രപഞ്ചത്തിലെല്ലാം മഹാന്മാരായ ദേവർഷികൾ, ബ്രഹ്മർഷികള്, രാജർഷികള് എല്ലാവരും ഉണ്ടായിരുന്നു. ബ്രഹ്മർഷി, രാജർഷി, ദേവർഷി ഇത് ആരൊക്കെയാണ് അറിയാവോ? ബ്രഹ്മർഷി, രാജർഷി, ദേവർഷി 3 ഋഷിമാരെ കുറിച്ച് പറയുന്നില്ലേ? രാജർഷി എന്ന് പറഞ്ഞാൽ ഋഷിയുമാണ്, രാജാവ് ചക്രവർത്തിയുമാണ്. ചക്രവർത്തിയുമാണ്, രാജാവുമാണ്. അങ്ങനെയുള്ളവരാണ് നമ്മൾ രാജർഷി എന്ന് പറയുന്നത്. വിശ്വാമിത്രനൊക്കെ ഇല്ലേ മാതാജി? വിശ്വാമിത്രൻ അല്ല, ജനകൻ രാജർഷി. വിശ്വാമിത്രന് വസിഷ്ഠ മഹർഷിയാണോ? ജനകനല്ലേ മാതാജി രാജർഷി? അതാരൊക്കെയാണെന്നുള്ളത് എനിക്ക് കൺഫേം അല്ല. രാജാവായിരുന്നു ജനകൻ രാജാവാണ്. ജനകനെ രാജർഷി എന്നാ പറയാ. അതെന്ന് വെച്ചാ ഈ സ്ഥാനങ്ങൾ ഇവർക്ക് മാറ്റാൻ പറ്റും. അതായത് ഇങ്ങനെ അതിനനുസരിച്ച് ഓരോ സ്റ്റെപ്പിലേക്ക് മാറി മാറി പോവാനും പറ്റും ഇവർക്ക്. അപ്പോ ബ്രഹ്മർഷി എന്ന് വെച്ചാൽ ആരാണ്? ഉയർന്നവരല്ലേ? ഏറ്റവും ഉയർന്ന സ്ഥാനം നാരദര്. ബ്രഹ്മർഷി നാരദ എന്നൊക്കെ പറയില്ല നമ്മള് ബ്രഹ്മർഷി എന്ന് പറയുന്നത്. അപ്പൊ ഈ കഠിന തപസ്സിലൊക്കെ നേടുന്നതാണ്
വസിഷ്ഠ മഹർഷിയും വിശ്വാമിത്ര മഹർഷിയൊക്കെ രാജർഷി ആയിരുന്നു. പക്ഷെ അവർ തപസ്സിലൂടെ അവർ ആരായിട്ട് മാറി? ബ്രഹ്മർഷിയായിട്ട് മാറിയവരാണ് വസിഷ്ഠനും വിശ്വാമിത്രനൊക്കെ. പിന്നെ ദേവർഷി എന്ന് വെച്ചാല് ദേവർമാർക്കിടയിലുള്ള ഋഷിയാണ് ദേവർഷി എന്നറിയപ്പെടുന്നത്. ദേവന്മാരുടെ ഇടയിലുള്ള ഋഷിമാരെയാണ് ദേവർഷി എന്നറിയപ്പെടുന്നത്. ദേവർഷികളിൽ ഏറ്റവും പ്രധാനി ഇങ്ങനെ ഭൂമിയിലും സ്വർഗത്തിലും ആയിട്ട് സഞ്ചരിക്കാനുള്ള കഴിവുണ്ടാകും. ദേവതുല്യമായ പദവിയിലുള്ളവരും ഈശ്വര ഭക്തിയിൽ മുഴുകിയവരായിരിക്കും ഇവരെപ്പോഴും. നാരദ മഹർഷിയൊക്കെ ദേവർഷിയായിട്ടാണ് നാരദ മഹർഷിയൊക്കെ പറയുന്നത്. പിന്നെ രാജർഷി എന്ന് പറഞ്ഞാല് രാജാവായിരിക്കെ തന്നെ ഋഷിതുല്യമായ ജീവിതം നയിക്കുന്നവരെയാണ് രാജർഷി എന്ന് പറയുന്നത്. രാജാവാണ്, ഒപ്പം തന്നെ ഋഷിതുല്യമായ ജീവിതം നയിക്കുന്നവര്, അങ്ങനെയുള്ളവരെയാണ് രാജാവായിട്ടും രാജാവിന്റെ ഒരു രീതിയിൽ ജീവിക്കാതെ ഋഷിതുല്യമായ ജീവിതം നയിക്കുന്നവര് രാജർഷി എന്ന് പറയും. അതായത് ലൗകികമായ സുഖ സൗകര്യങ്ങളൊന്നും ആസക്തനാകാതെ ധർമ്മിഷ്ഠനായിട്ടും തപശ്ചര്യയോടുകൂടി ജീവിക്കുന്നവർക്ക്. ഇവർക്ക് അപ്പൊ ക്ഷത്രിയന്റെ ഗുണം ഉണ്ടാവും, ആത്മീയജ്ഞാനം ഉണ്ടാവും. ജനക മഹാരാജാവ് എന്ന് പറയും നമുക്ക്. മനസ്സിലായോ അത്? പിന്നെ ഇന്നലെ മാതാജി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോ നോക്കിയാണ്ട് ഓർമ്മ വന്നതാ. ഇസ്കോൺ എന്തുകൊണ്ടാണ് ബ്രഹ്മത്വ ഗൗഡിയ പരമ്പര പിന്തുടരുന്നത് അല്ലെ? അത് പറയുന്നുണ്ടെങ്കില് ബ്രഹ്മാവ് ഈ അറിവ് ആദ്യമായിട്ട് ഭഗവാൻ കൃഷ്ണനാണ് ആദ്യം ബ്രഹ്മാവിനല്ലേ ഉപദേശിച്ചു കൊടുത്തത്. അപ്പൊ കൃഷ്ണനിൽ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് എന്താണ്? ഇസ്കോൺ എന്ന് പറഞ്ഞാല് കൃഷ്ണ കോൺഷ്യസ് ആണ് അല്ലെ? അതുകൊണ്ടാണത്. പിന്നീട് മധ്വാചാര്യരാണ് ഈ ആശയങ്ങളെ ചിട്ടപ്പെടുത്തിയത്. അതുകൊണ്ടാണത് ബ്രഹ്മ മത്വ ഗൗഡിയ പരമ്പര എന്ന് പറയാൻ കാരണം, ഫസ്റ്റ് ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഈ ആശയങ്ങളെ ചിട്ടപ്പെടുത്തിയത് മധ്വാചാര്യരാണ്. പിന്നെ പറഞ്ഞത് ചൈതന്യ മഹാപ്രഭു ഇതിനെ കൂടുതൽ ഭക്തി നിർഭരമാക്കി വികസിപ്പിച്ചെടുത്തു. അതുകൊണ്ടാണ് ഇസ്കോൺ എന്തിനെ ഫോളോ ചെയ്യുന്നത്? ബ്രഹ്മ മത്വ ഗൗഡിയ പരമ്പര എന്ന് പറയാൻ കാരണം. കാരണം ചൈതന്യ മഹാപ്രഭുവിന് വലിയൊരു പങ്കുണ്ട്, പിന്നെ അതുപോലെ തന്നെ മധ്വാചാര്യർക്ക് പങ്കുണ്ട്. പിന്നെ ഭഗവാൻ കൃഷ്ണൻ ഫസ്റ്റ് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ആ ഒരു രീതിയിൽ, അതായത് നമ്മള് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയാണല്ലോ, അപ്പൊ ഭഗവാനെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സമ്പ്രദായം ഫോളോ ചെയ്യാനായിട്ട് കാരണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ശ്ലോകം 6ഉം 7ഉം അല്ലേ നമ്മൾ എടുക്കണ്ടേ? 6, 7 കുറച്ചെടുത്തു തോന്നുന്നു അല്ലെ? 6, 7 ശ്ലോകം പറഞ്ഞു മാതാജി. നമ്മൾ ശ്ലോകം വായിച്ചു. ശ്ലോകം പറഞ്ഞു, നാരദ മഹർഷിയെ കുറിച്ച് വരെ പറഞ്ഞു. വരെ പറഞ്ഞു. ഇനി രണ്ട് മഹർഷിമാരെ കുറിച്ച് പറഞ്ഞു. അതിന്റെ വിവർത്തനം മാത്രം പറഞ്ഞു, ഭാവാർത്ഥം പറഞ്ഞില്ല. ഇനി 2 ഋഷിമാരെ കുറിച്ച് പറഞ്ഞില്ല നമ്മള്? പർവ്വതമുനി പറഞ്ഞു. രണ്ടും മഹർഷിമാരെ കുറിച്ച് പറഞ്ഞു, നാരദ മഹർഷിയെ കുറിച്ചും പറഞ്ഞു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണഃ. ബൃഹദശോ ഭരദ്വാജ ശശീശോ രേണുകാസുതഃ. വസിഷ്ഠ ഇന്ദ്രപ്രമദ ഋതോസാമദോസിതഃ. കക്ഷിവാൻ ഗൗതമോ ദൃശ്ച കൗശികോധ സുദർശനഃ. ചൊല്ലിക്കോളൂ. ഭഗവാൻ ഇതില് 2 പേരെ പറഞ്ഞില്ല, നാരദ മഹർഷിയുടെ വരെ പറഞ്ഞല്ലോ നമ്മള് അല്ലെ? നാരദ മഹർഷിയുടെ വരെ പറഞ്ഞു. പർവ്വതമുനി എന്ന് വെച്ചാല് മുതിർന്ന ഒരാളായിരുന്നു പർവ്വതമുനി എന്ന് പറഞ്ഞു. സഹചാരിയായിരുന്നു നാരദ മുനിയുടെ സ്വന്തം സഹചാരിയാണ്. നാരദ മഹർഷിയെ കുറിച്ച് പറഞ്ഞു അല്ലെ? 2 പേരെ പറഞ്ഞു. നാരദ മഹർഷി നമുക്ക് പിന്നെ ഓൾറെഡി അറിയാവുന്നതാണ്, നമ്മൾ ഒരു അധ്യായം പഠിച്ചതുകൊണ്ട് നമുക്കത്. അടുത്തത് ധൗമ്യനാണ് അടുത്തത്. ധൗമ്യൻ എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധൗമ്യൻ എന്നൊരു പേര് ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? പാണ്ഡവരുടെ
പണ്ഡിതനായ പുരോഹിതൻ. പുരോഹിതനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ധൗമ്യൻ ഉത്കോചക തീർത്ഥത്തിൽ കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ച ശ്രേഷ്ഠനും പാണ്ഡവ രാജാക്കന്മാരുടെ രാജപുരോഹിതനുമായ ഋഷി. അദ്ദേഹം പാണ്ഡവരുടെ നിരവധി ധാർമ്മിക ചടങ്ങുകളിൽ പുരോഹിതനായി വർത്തിച്ചു. ദ്രൗപദിയുടെ വിവാഹ നിശ്ചയവേളയിൽ പാണ്ഡവരിൽ ഓരോരുത്തരുടെയും പുരോഹിതൻ അദ്ദേഹമായിരുന്നു. പാണ്ഡവർ ഭ്രഷ്ടരാക്കപ്പെട്ടപ്പോഴും അദ്ദേഹം സന്നിഹിതനായിരുന്നുവെന്ന് മാത്രമല്ല, അവർ ചിന്താക്കുഴപ്പത്തിലായ സാഹചര്യങ്ങളിലൊക്കെ അദ്ദേഹം അവരെ ഉപദേശിച്ചിരുന്നു. എപ്രകാരം ഒരു വർഷം എങ്ങനെ അജ്ഞാതവാസത്തിൽ ഏർപ്പെടണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും അക്കാലത്ത് പാണ്ഡവർ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ കർശനമായി പാലിക്കുകയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധാനന്തരം നിർവഹിക്കപ്പെട്ട പൊതു സംസ്കാര കർമ്മ നിർവഹണത്തിലും അദ്ദേഹത്തിന്റെ നാമം പരാമർശിക്കപ്പെട്ടിരുന്നു. അപ്പൊ ധൗമ്യൻ എന്ന് പറഞ്ഞാല് പാണ്ഡവ രാജാക്കന്മാരുടെ രാജപുരോഹിതനായിട്ടുള്ള ഒരു ഋഷിയാണ്. പാണ്ഡവരുടെ പല നിർണായകമായ സാഹചര്യങ്ങളിലും ഇദ്ദേഹത്തിന്റെ ഉപദേശമാണ് അവർ കൈക്കൊണ്ടിരുന്നത്. അത് കർശനമായിട്ട് അവര് പാലിച്ചു പോന്നിരുന്നു എന്നും കൂടി നമുക്കിവിടെ മനസ്സിലാക്കാം. അപ്പൊ അവരെ സംബന്ധിച്ച് വളരെ വിശേഷപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു ആര്? ധൗമ്യൻ എന്ന രാജപുരോഹിതനായിട്ടുള്ള ഋഷി. മഹാഭാരതത്തിലെ അനുശാസന പർവത്തിൽ 127:15-16 അദ്ദേഹം മഹാരാജാവ് യുധിഷ്ഠിരന് ധർമ്മത്തെ സംബന്ധിച്ച് സവിസ്തരമായ നിർദ്ദേശങ്ങൾ നൽകി. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഗൃഹസ്ഥാശ്രമിക്ക് ഉചിതനായ ആചാര്യനാണ്. എന്തെന്നാൽ പാണ്ഡവരെ നേരായ ധർമ്മപാന്താവിലൂടെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു ഗൃഹസ്ഥനെ ആശ്രമ ധർമ്മം അഥവാ പ്രത്യേക വർണ്ണത്തിനനുയോജ്യമായ തൊഴിൽപരമായ ധർമ്മത്തിന്റെ ശരിയായ പാതയിൽ പുരോഗമനാത്മകമായി വഴി നടത്താൻ ഉള്ളവരാണ് പുരോഹിതർ. പ്രായോഗിക തലത്തിൽ കുലപുരോഹിതനും ആത്മീയ ഗുരുവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഋഷിമാരും സാധുക്കളും ബ്രാഹ്മണരും അത്തരം കർമ്മങ്ങൾ നിർവഹിക്കുവാൻ ഉദ്ദേശിച്ചുള്ളവരാകുന്നു. യുധിഷ്ഠിര മഹാരാജാവിന് ധർമ്മത്തെ സംബന്ധിച്ചുള്ള സവിസ്തരമായിട്ടുള്ള നിർദ്ദേശങ്ങളും ആര് നൽകിയിരുന്നു? ഈ ധൗമ്യൻ മഹർഷി നൽകിയിരുന്നു. മാത്രമല്ല, ഒരു ഗൃഹസ്ഥാശ്രമിക്ക് യോജിച്ച ഉചിതനായിട്ടുള്ള ഒരു ആചാര്യനാണ് ആര്? ഈ ധൗമ്യൻ എന്ന് പറഞ്ഞ ധൗമ്യൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഗൃഹസ്ഥാശ്രമ അഥവാ വർണ്ണത്തിന് യോജിച്ച തൊഴിൽപരമായ ധർമ്മത്തിന്റെ ശരിയായ പാതയിൽ പുരോഗമനാത്മകമായി വഴി നടത്താൻ ഉദ്ദേശിച്ചുള്ളവരാണ് പുരോഹിതന്മാർ. അതിന് ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. പ്രായോഗിക തലത്തിൽ കുലപുരോഹിതനും ആത്മീയ ഗുരുവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. കുലപുരോഹിതനും ആത്മീയ ഗുരുവും തമ്മിൽ പ്രായോഗികമായിട്ട് യാതൊരു വ്യത്യാസമില്ല. ഋഷിമാരും സാധുക്കളും ബ്രാഹ്മണരും അത്തരം കർമ്മങ്ങൾ നിർവഹിക്കുവാൻ ഉദ്ദേശിച്ചുള്ളവരാണ്. ഇവരൊക്കെ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ നിർവഹിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവരാണ് ഋഷിമാരും സാധുക്കളും ബ്രാഹ്മണരും എല്ലാം തന്നെ. ഇനി ബാദരായണൻ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? വ്യാസദേവൻ, കൃഷ്ണ ദ്വൈപായനൻ, സത്യവതി സുതൻ, പരാശര്യൻ, പരാശരാത്മജൻ, ബാദരായണൻ, വ്യാസദേവൻ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നു. മഹായോദ്ധാവായ പിതാമഹൻ ഭീഷ്മദേവന്റെ പിതാവായ മഹാരാജാവ് ശന്തനുമായുള്ള സത്യവേദിയുടെ വിവാഹ നിശ്ചയത്തിന് മുമ്പ് മഹാമുനി പരാശരന് സത്യവേദിയിലുണ്ടായ പുത്രനാണ് അദ്ദേഹം. നാരായണന്റെ ശക്തിയാവേശ അവതാരമാകുന്ന അദ്ദേഹം ലോകം മുഴുവൻ വേദവിജ്ഞാനം പ്രചരിപ്പിക്കുന്നു. അതിനാലാണ് വേദസാഹിത്യങ്ങൾ പാരായണം ചെയ്യുന്നതിന് മുമ്പ്, വിശേഷിച്ചും പുരാണ കഥനത്തിന് മുമ്പ് വ്യാസദേവന് ആദരവർപ്പിക്കുന്നത്. ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ പുത്രനാണ്. വൈശമ്പായനെ പോലുള്ള ഋഷിമാർ വേദങ്ങളുടെ വിവിധ ശാഖാ പഠനത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാകുന്നു. അദ്ദേഹം മഹാഭാരതം എന്ന മഹത്തായ ഐതിഹാസിക മഹാകാവ്യത്തിന്റെയും ഉത്കൃഷ്ട അതീന്ദ്രിയ സാഹിത്യമായ ഭാഗവതത്തിന്റെയും രചയിതാവാകുന്നു. ബ്രഹ്മസൂത്രങ്ങൾ, വേദാന്ത സൂത്രങ്ങൾ അഥവാ ബാദരായണ സൂത്രങ്ങൾ അദ്ദേഹത്താൽ രചിക്കപ്പെട്ടവയാകുന്നു. കഠിന തപശ്ചര്യയുടെ ശക്തിയാൽ മഹർഷിമാരുടെ മധ്യയുള്ള അത്യന്തം ആദരിക്കപ്പെടുന്ന രചയിതാവാകുന്നു അദ്ദേഹം. കലിയുഗത്തിൽ സർവമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായി ശ്രേഷ്ഠ ഐതിഹാസിക മഹാകാവ്യമായ മഹാഭാരതം രേഖപ്പെടുത്താൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തിന് താൻ ഉരുവിടുന്നത് രചിക്കാൻ തക്ക പ്രാപ്തിയുള്ള ശക്തനായ ഒരു രചയിതാവിന്റെ ആവശ്യകത അനുഭവപ്പെട്ടു.
ഇപ്പൊ ഇവിടെ ആരെ കുറിച്ച് പറയുന്നത്? വ്യാസമഹർഷിയെ കുറിച്ച്, വ്യാസദേവനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ തന്നെ ശക്തിയാവേശ അവതാരമാണ് എന്ന് പറയാണ് അല്ലെ. ശക്തിയാവേശ അവതാരം എന്നല്ലേ പറഞ്ഞത്? ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ അദ്ദേഹം എന്തിനാണ് ശരിക്കും അവതരിച്ചത്? ഈ വേദസാഹിത്യങ്ങളുടെ രചിക്കാൻ വേണ്ടിട്ട് ഈ ജ്ഞാനം തരാൻ വേണ്ടിയിട്ടുള്ള ഒരു അവതാരമായിട്ടാണ് ഭഗവാൻ വ്യാസദേവനായിട്ട് അവതരിക്കുന്നത്. പിന്നെന്താ പറഞ്ഞ മഹാഭാരതം, ഭാഗവതം പോലുള്ള അതീന്ദ്രിയമായ സാഹിത്യത്തിന്റെ രചയിതാവും കൂടിയാണ് അദ്ദേഹം. പിന്നെ നമുക്കറിയാം പുരാണങ്ങളും ശാസ്ത്രങ്ങൾ ഇതൊക്കെ അദ്ദേഹത്തിന്റെ തന്നെയാണ് അല്ലെ. പിന്നെ വേദങ്ങളെ 4ആയിട്ട് തിരിച്ചതും എല്ലാം അദ്ദേഹം തന്നെയാണ്. ഇതൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു പോയതാണ്. പിന്നെ ഇവിടെ എന്താ പറഞ്ഞത്? അദ്ദേഹം മഹാഭാരതം രേഖപ്പെടുത്താൻ ആഗ്രഹിച്ചപ്പോ അദ്ദേഹത്തിന് അത് ഉരുവിടുന്നത് രചിക്കാൻ തക്ക പ്രാപ്തിയുള്ള ശക്തനായ ഒരു രചയിതാവിന്റെ ആവശ്യകത അനുഭവപ്പെട്ടു. ഇടതടവില്ലാതെ നിർവിഘ്നം ഉച്ചരിക്കുകയാൽ രചനാകർമ്മം നിർവഹിക്കണമെന്ന വ്യവസ്ഥയിൽ ശ്രീ ഗണപതി ബ്രഹ്മദേവന്റെ ആജ്ഞയനുസരിച്ച് ആ കർത്തവ്യം ഏറ്റെടുത്തു. അപ്രകാരം വ്യാസദേവന്റെയും ഗണേശദേവന്റെയും കൂട്ടായ പ്രയത്ന ഫലമായി മഹാഭാരതം രചിക്കപ്പെട്ടു. അപ്പൊ മഹാഭാരതം പറഞ്ഞുകൊടുത്ത് രചിച്ചത് ആര് വഴിയാണ്? ഗണപതി വഴിയാണ് രചിച്ചത്. പിന്നീട് മഹാരാജാവ് ശന്തനുവിനെ വിവാഹം ചെയ്ത് തന്റെ മാതാവായ സത്യവതിയുടെ ആജ്ഞാപ്രകാരവും മഹാരാജാവ് ശന്തനുവിന്റെ ആദ്യ പത്നിയായ ഗംഗയിലുണ്ടായ മൂത്തപുത്രനായ ഭീഷ്മദേവന്റെ അപേക്ഷാപ്രകാരവും അദ്ദേഹം, അതായത് വ്യാസദേവൻ, ധൃതരാഷ്ട്രർ, പാണ്ഡു, വിതുരർ എന്നീ 3 ഉജ്ജ്വല പുത്രന്മാർക്ക് ജന്മം നൽകി. കുരുക്ഷേത്ര യുദ്ധശേഷവും മഹാഭാരതത്തിലെ എല്ലാ മഹാനായകന്മാരുടെയും മൃത്യുവിന് ശേഷവും വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാകുന്നു മഹാഭാരതം എന്ന ഐതിഹാസിക മഹാകാവ്യം. മഹാരാജാവ് പരീക്ഷത്തിന്റെ പുത്രനായ ജനമേജയ മഹാരാജാവിന്റെ രാജസദസ്സിലാണ് ഇത് ആദ്യമായി വിവരിക്കപ്പെട്ടത്. അപ്പൊ മഹാഭാരതം അദ്ദേഹത്തിന്റെ രചനയിൽ വരുന്നതാണ് മഹാഭാരതം. ഭാഗവതം ആരാ രചിച്ചത്? വേദവ്യാസം പറഞ്ഞു കൊടുത്തിട്ട് ആരാ രചിച്ചത് അറിയാവോ? എന്താ ചോദിച്ചേ? ഭാഗവതം ആരാ രചിച്ചതെന്ന്? ഗണപതി. ഭാഗവതം ഗണപതി അല്ല, ഭാഗവതം വ്യാസമഹർഷി തന്നെ രചിച്ചത് കേട്ടോ. അങ്ങനെ ഒരു സംശയം കുറെ പേർക്കുണ്ടായിരുന്നു, അതിന് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഭഗവത്ഗീത ഗണപതി അല്ലേ? ഭാഗവതം മഹാഭാരതം മാത്രാണ് ഗണപതി രചിച്ചത്. ബാക്കിയൊക്കെ ആര് തന്നെയാണ്? മഹർഷി തന്നെയാണ്. ഹരേ കൃഷ്ണ. അടുത്തത് ബൃഹദ്വശൻ. പലപ്പോഴും മഹാരാജാവ് യുധിഷ്ഠിരനെ സന്ദർശിച്ചിരുന്ന പുരാതനനായ ഋഷി. മഹാരാജാവ് യുധിഷ്ഠിരനെ അദ്ദേഹം ആദ്യമായി കാമ്യവനത്തിൽ വെച്ച് കണ്ടുമുട്ടി. മഹാരാജാവ് നളന്റെ കഥാവർണ്ണനം നടത്തിയത് ഈ മുനിയാണ്. ഇക്ഷ്വാകു വംശത്തിലെ സന്താനമായ മറ്റൊരു ബൃഹദ്വശനുമുണ്ട്. അപ്പൊ ഇവിടെ ബൃഹദ്വശൻ എന്ന് പറയുന്നത് യുധിഷ്ഠിരനെ സന്ദർശിച്ചിരുന്ന പുരാതനനായിട്ടുള്ള ഒരു ഋഷിയാണ്. അദ്ദേഹം എവിടെയാണ്? കാമ്യവനത്തിൽ വെച്ചിട്ടാണ് യുധിഷ്ഠിര മഹാരാജാവിനെ കണ്ടുമുട്ടിയതും മഹാരാജാവ് നളന്റെ കഥാവർണ്ണനം നടത്തിയത്. മഹാരാജാവ് നളന്റെ കഥ വർണ്ണിച്ചു കൊടുത്തത് ഈ മുനിയാണ്. ഇക്ഷ്വാകു വംശത്തിലെ വേറൊരു മുനി കൂടി ഉണ്ട്, ബൃഹദ്വശൻ എന്ന് പറഞ്ഞത്. അത് ഇക്ഷ്വാകു വംശത്തിലെ സന്താനമായിട്ടുള്ളതാണ്. ഇത് മഹാഭാരതം വനപർവം 209:4-5 പറയുന്നതാണ്. ഇനി ഭരദ്വാജൻ. അർജുനന്റെ ജനന ചടങ്ങിൽ പങ്കെടുത്ത സപ്തർഷികളിൽ ഒരാളാണ് ഭരദ്വാജൻ. മഹാശക്തനായ ഈ ഋഷി ചിലപ്പോഴൊക്കെ ഗംഗാ നദിയുടെ തീരത്ത് കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആശ്രമം ഇപ്പോഴും പ്രയാഗധാമത്തിൽ പ്രസിദ്ധമാണ്. ഈ ഋഷി ഗംഗാ സ്നാനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കൃതച്ചി എന്ന മനോഹരിയായ അപ്സരസിനെ കാണാനിടയാകുകയും അപ്രകാരം ഋഷിക്ക് ശുക്ലപ്രസ്രാവം ഉണ്ടാവുകയും ആ ശുക്ലം മൺകലത്തിൽ സംരക്ഷിക്കപ്പെടുകയും അതിലൂടെ ദ്രോണർ ജനിക്കുകയും ചെയ്തതായി അറിയപ്പെടുന്നു. അതിനാൽ ദ്രോണാചാര്യർ ഭരദ്വാജ മുനിയുടെ പുത്രനാകുന്നു. ദ്രോണ പിതാവായ ഭരദ്വാജ മുനി മഹർഷി ഭരദ്വാജനിൽ നിന്നും വ്യത്യസ്തനാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. അദ്ദേഹം ബ്രഹ്മദേവന്റെ മഹാഭക്തനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ദ്രോണാചാര്യരെ സമീപിച്ച് കുരുക്ഷേത്ര യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഇപ്പൊ അടുത്ത മഹർഷിയാണ് ഭരദ്വാജ മഹർഷി. അദ്ദേഹം എങ്ങനെയാണ്? സപ്തർഷികളിൽ ഒരാളാണ് അദ്ദേഹം. പിന്നെന്താണ്? തപശ്ചര്യകള്, കഠിനമായ തപശ്ചര്യകളൊക്കെ അനുഷ്ഠിച്ചിരുന്ന വ്യക്തിയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ആശ്രമം പ്രയാഗധാമത്തിൽ ഉണ്ടെന്നാ പറയുന്നത്. പിന്നെ അദ്ദേഹമാണ് ആരുടെ പിതാവായിട്ട് പറയുന്നത്? ദ്രോണാചാര്യരുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത്.
ബ്രഹ്മദേവന്റെ മഹാഭക്തനുമായിരുന്ന അദ്ദേഹം ദ്രോണാചാര്യരെ സമീപിച്ച് കുരുക്ഷേത്ര യുദ്ധം അവസാനിപ്പിക്കണം എന്നൊക്കെ അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു എന്ന് പറയുന്നു. ഇനി അടുത്തത് പരശുരാമൻ അഥവാ രേണുകാസുതൻ. ശ്രീ ജമദഗ്നി മഹർഷിയുടെയും ശ്രീമതി രേണുകയുടെയും പുത്രനാണ് അദ്ദേഹം. ആകയാൽ അദ്ദേഹം രേണുകാസുതൻ എന്നും അറിയപ്പെടുന്നു. ഭഗവാന്റെ ശക്തിയാവേശ അവതാരങ്ങളിൽ ഒന്നാണ് അദ്ദേഹം. ക്ഷത്രിയ സമുദായത്തെ മുഴുവൻ അദ്ദേഹം 21 പ്രാവശ്യം വധം ചെയ്യുകയുണ്ടായി. ക്ഷത്രിയ രക്തത്താൽ അദ്ദേഹം തന്റെ പൂർവ്വ പിതാമഹന്മാരുടെ ആത്മാക്കളെ പ്രീതിപ്പെടുത്തി. പിന്നീട് അദ്ദേഹം മഹേന്ദ്ര പർവ്വതത്തിൽ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചു. ക്ഷത്രിയരിൽ നിന്നും ഭൂമി മുഴുവൻ കൈവശപ്പെടുത്തി അദ്ദേഹം ദാനമായി അത് മുഴുവൻ കശ്യപ മുനിക്ക് നൽകി. ദ്രോണാചാര്യർ ബ്രാഹ്മണനാകിയാൽ പരശുരാമൻ ധനുർവേദം അഥവാ ആയോധന ശാസ്ത്രം അദ്ദേഹത്തെ അഭ്യസിപ്പിച്ചു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ കിരീടധാരണ വേളയിൽ അദ്ദേഹം സന്നിഹിതനായിരുന്നു. മാത്രമല്ല മറ്റ് ഋഷിശ്രേഷ്ഠന്മാരോടൊത്ത് ആ ചടങ്ങ് അദ്ദേഹം ആഘോഷിക്കുകയും ചെയ്തു. ഇവിടെ പരശുരാമനെ കുറിച്ചാണ് പറയുന്നത്. ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും പുത്രനാണ് അദ്ദേഹം. ക്ഷത്രിയനാണ്. ക്ഷത്രിയ സമുദായത്തെ മുഴുവൻ 21 പ്രാവശ്യം വധം ചെയ്തതാണ് അദ്ദേഹം. പിന്നെന്താണ്, ആ രക്തത്താൽ പൂർവ്വ പിതാമഹന്മാരുടെ ആത്മാക്കളെ പ്രീതിപ്പെടുത്തി. പിന്നെ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ച വ്യക്തിയാണ്. ക്ഷത്രിയന്മാരിൽ നിന്ന് മുഴുവനും ഭൂമി കൈവശപ്പെടുത്തി. അദ്ദേഹം ദാനമായിട്ട് അത് കശ്യപ മഹർഷിക്ക് നൽകി. ദ്രോണാചാര്യർക്ക് ധനുർവേദം പിന്നെന്താണ് ആയോധന ശാസ്ത്രങ്ങൾ ഇതൊക്കെ അഭ്യസിപ്പിച്ചു കൊടുത്തു. യുധിഷ്ഠിരന്റെ കിരീടവേളയിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ഋഷിമാരോടൊപ്പം ആ ചടങ്ങ് ആഘോഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. വ്യത്യസ്ത യുഗങ്ങളിൽ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും ദർശിച്ച അദ്ദേഹം അത്രയ്ക്കും വൃദ്ധനായിരുന്നു. അപ്പൊ വ്യത്യസ്തമായ യുഗങ്ങളിൽ ശ്രീരാമനെയും കൃഷ്ണനെയൊക്കെ ദർശിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം രാമനോട് യുദ്ധം ചെയ്യുകയും അതേസമയം കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കുകയും ചെയ്തു. അപ്പൊ ശ്രീരാമനായിട്ട് അദ്ദേഹം യുദ്ധം ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഭഗവാൻ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. കൃഷ്ണനോടൊപ്പം അർജുനനെ ദർശിച്ചപ്പോൾ അദ്ദേഹം അർജുനനെയും പുകഴ്ത്തുകയുണ്ടായി. ഭീഷ്മരെ പതിയായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ച അംബയെ ഭീഷ്മർ വിവാഹം ചെയ്യാൻ വിസമ്മതിച്ചപ്പോൾ അംബ പരശുരാമനെ ചെന്ന് കാണുകയും അംബയുടെ അപേക്ഷ ഒന്നുകൊണ്ട് മാത്രം പരശുരാമൻ ഭീഷ്മദേവനോട് അവളെ പത്നിയായി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഭീഷ്മരുടെ ആത്മീയ ആചാര്യന്മാരിൽ ഒരാളായിരുന്നിട്ടും പരശുരാമന്റെ ആജ്ഞയെ ഭീഷ്മർ അനുസരിച്ചില്ല. പരശുരാമന്റെ താക്കീതിനെ അവഗണിച്ചപ്പോൾ പരശുരാമൻ അദ്ദേഹവുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഇരുവരും അത്യുഗ്രമായ യുദ്ധം ചെയ്തുവെങ്കിലും അവസാനം ഭീഷ്മരിൽ സംപ്രീതനായ പരശുരാമൻ ആ ലോകത്തിലെ ഏറ്റവും മഹാനായ യോദ്ധാവായി തീരുമെന്ന് അദ്ദേഹത്തെ ആശീർവദിച്ചു. ഇവിടെ ശ്രീരാമനെയും കൃഷ്ണനെയൊക്കെ ഒരുമിച്ച് ഒരേ എന്താ പറയുക ദർശിച്ചപ്പോൾ വ്യത്യസ്ത യുഗങ്ങളിലെ അപ്പൊ അതായത് 2 യുഗത്തിലും ഉണ്ടായിരുന്നു എന്ന് പറയില്ല. നമുക്ക് ദ്വാപര യുഗത്തിലും ഉണ്ടായിരുന്നു, ത്രേതായുഗത്തിലും ഉണ്ടായിരുന്നു. അദ്ദേഹം അത്രയ്ക്കും വൃദ്ധനായിരുന്നു. രാമനോട് യുദ്ധം ചെയ്യുകയും അതേസമയം തന്നെ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നെ ഭഗവാന്റെ ഒപ്പം അർജുനനെ കണ്ടപ്പോൾ അർജുനനെയും പുകഴ്ത്തി. പിന്നെ ഭീഷ്മരെ പതിയായിട്ട് ലഭിക്കണമെന്ന് ആഗ്രഹിച്ച അംബയുടെ നിർദ്ദേശം മീൻസ് അംബയുടെ ആഗ്രഹപ്രകാരം അഭ്യർത്ഥന പ്രകാരം എന്ത് ചെയ്തു, ഭീഷ്മദേവനെ പോയി കണ്ടു. അവളെ പത്നിയായിട്ട് സ്വീകരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അത് വിസമ്മതിച്ചത് കൊണ്ട് അദ്ദേഹത്തിനായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടു. ലാസ്റ്റ് എന്താ സംഭവിച്ചത്, നല്ലൊരു യോദ്ധാവായി തീരുമെന്ന് അദ്ദേഹത്തെ ആശീർവദിക്കുകയും ചെയ്തു. ഇനി വസിഷ്ഠൻ. ശ്രേഷ്ഠനും വിശ്വാമിത്രനും വിശ്രുതനുമായ മഹർഷി ബ്രഹ്മർഷി വസിഷ്ഠൻ എന്ന സുപ്രസിദ്ധൻ. ഇപ്പൊ വസിഷ്ഠ മഹർഷി ബ്രഹ്മർഷി ആയിട്ടാണ് പറയുന്നത്. ബ്രഹ്മർഷി വസിഷ്ഠൻ എന്ന സുപ്രസിദ്ധൻ, രാമായണ മഹാഭാരത കാലഘട്ടത്തിലെ സുവിഖ്യാത വ്യക്തി. ദിവ്യോത്തമ പുരുഷനായ ശ്രീരാമചന്ദ്രന്റെ രാജ്യാഭിഷേകം അദ്ദേഹം ആഘോഷിച്ചു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലും അദ്ദേഹം സന്നദ്ധനായിരുന്നു. ഉയർന്നതും താഴ്ന്നതുമായ എല്ലാവിധ ഗ്രഹങ്ങളിലും എത്തിച്ചേരാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ഹിരണ്യകശിപുവിന്റെ ഹിരണ്യകശിപുവിന്റെ പുരാവൃത്തവുമായും അദ്ദേഹത്തിന്റെ നാമം ബന്ധപ്പെട്ടിരിക്കുന്നു. ആഗ്രഹിക്കുന്നതെന്തും പ്രദാനം ചെയ്യുന്ന ഗോവായ വസിഷ്ഠന്റെ കാമധേനുവിനെ വേണമെന്ന് ആഗ്രഹിച്ച വിശ്വാമിത്രനും അദ്ദേഹത്തിനും ഇടയിൽ കൊടിയ സംഘർഷം ഉടലെടുത്തു.
വസിഷ്ഠ മുനി തന്റെ കാമധേനുവിനെ വിശ്വാമിത്രന് നൽകാൻ തയ്യാറായില്ല. അതിനാൽ വിശ്വാമിത്രൻ വസിഷ്ഠന്റെ 100 പുത്രന്മാരെ വധിച്ചു. ഒരു ഉത്തമ ബ്രാഹ്മണനാകയാൽ അദ്ദേഹം വിശ്വാമിത്രന്റെ എല്ലാ ആക്ഷേപങ്ങളെയും സഹിച്ചു. വിശ്വാമിത്രന്റെ ചിത്രവധം താങ്ങാനാവാതെ ഒരിക്കൽ അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ സകല ശ്രമങ്ങളും പരാജയപ്പെട്ടു. പർവ്വത മുകളിൽ നിന്നും താഴേക്ക് ചാടിയെങ്കിലും ചെന്നു വീണ പാറക്കൂട്ടങ്ങൾ പഞ്ഞിക്കൂനയായി തീർന്നതിനാൽ അദ്ദേഹം രക്ഷപ്പെട്ടു. സാഗരത്തിൽ ചാടി അദ്ദേഹത്തെ തിരകൾ തീരത്തെത്തിച്ചു. നദിയിലേക്ക് എടുത്തു ചാടി അദ്ദേഹത്തെ നദിയും തീരത്തെത്തിച്ചു. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ സകല ആത്മഹത്യാ ശ്രമങ്ങളും വിഫലമായി. അദ്ദേഹം സപ്തർഷികളിൽ ഒരുവനും വിഖ്യാത നക്ഷത്രമായ അരുന്ധതിയുടെ പതിയുമാകുന്നു. ഇവിടെ വസിഷ്ഠ മഹർഷിയെ കുറിച്ചാ പറയല്ലേ. വസിഷ്ഠ മഹർഷി എന്താണ് ബ്രഹ്മർഷി വസിഷ്ഠൻ എന്നാണ് അറിയപ്പെടുന്നതും. അദ്ദേഹം എന്താണ് എല്ലാ ലോകങ്ങളിലും ഉയർന്നതും താഴ്ന്നതുമായ എല്ലാ ഗ്രഹങ്ങളിലും എത്തിച്ചേരാനായിട്ട് അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. പിന്നെ ഹിരണ്യകശിപുവിന്റെ പുരാവർത്തനമായിട്ട് അദ്ദേഹത്തിന്റെ നാമം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. പിന്നെന്താണ് ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടുന്ന കൊടുക്കുന്നതായിട്ടുള്ള പ്രദാനം ചെയ്യുന്ന ഗോവായിട്ടുള്ള പശു ഏതാണ് കാമധേനുവിനെ വേണമെന്ന് ആഗ്രഹിച്ച് വസിഷ്ഠന്റെ കാമധേനുവിനെ വേണമെന്ന് ആഗ്രഹിച്ച വിശ്വാമിത്രനും അദ്ദേഹത്തിനിടയിൽ ഒരു സംഘർഷം ഉണ്ടായി. അങ്ങനെ വസിഷ്ഠ മുനി തന്റെ കാമധേനുവിനെ വിശ്വാമിത്രന് നൽകാനായിട്ട് തയ്യാറായില്ല. അതിന്റെ ഫലമായിട്ട് എന്താ ചെയ്തത്? വസിഷ്ഠന്റെ 100 പുത്രന്മാരെ വിശ്വാമിത്രൻ വധിച്ചു. ഒരു ഉത്തമ ബ്രാഹ്മണനായതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതൊക്കെ സഹിച്ചു. വിശ്വാമിത്രന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം സഹിച്ചു. വിശ്വാമിത്രന്റെ ചിത്രവധം താങ്ങാനാകാതെ വസിഷ്ഠ മഹർഷി എന്താ ചെയ്യാൻ പോയത്? ആത്മഹത്യക്ക് ശ്രമിച്ചു. പർവ്വതങ്ങളിൽ നിന്ന് ചാടി നോക്കി, പിന്നെ സാഗരത്തിൽ ചാടി നോക്കി, നദിയിലേക്ക് എടുത്തു ചാടി. പക്ഷെ അതൊക്കെ എന്തായി വിഫലമായിട്ട് മാറി. അപ്പൊ അങ്ങനെ അദ്ദേഹം സപ്തർഷികളിൽ ഒരുവനും വിഖ്യാത നക്ഷത്രമായ അരുന്ധതിയുടെ പതിയുമാകുന്നു. അപ്പൊ പണ്ട് കാലത്തും ആത്മഹത്യക്ക് ഉണ്ടായിരുന്നു അല്ലെ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇന്ദ്രപ്രമദൻ മറ്റൊരു സുവിഖ്യാത ഋഷിയാണ് ഇന്ദ്രപ്രമദൻ. അടുത്തത് ത്രിതൻ. പ്രജാപതി ഗൗതമന്റെ 3 പുത്രന്മാരിൽ ഒരുവൻ. ഇപ്പൊ പ്രജാപതി ആയിട്ടുള്ള ഗൗതമന്റെ 3 പുത്രന്മാരിൽ ഒരുവനാണ് ത്രിതൻ. ഇദ്ദേഹം 3ാമത്തെ പുത്രനാണ്. അദ്ദേഹത്തിന്റെ മറ്റ് 2 ഭ്രാതാക്കൾ ഏകത് എന്നും ദിതൻ എന്നും അറിയപ്പെടുന്നു. എല്ലാ ഭ്രാതാക്കളും ശ്രേഷ്ഠ ഋഷിമാരും ധാർമ്മിക തത്വങ്ങൾ കർശനമായി പിന്തുടരുന്നവരുമാകുന്നു. കഠിന തപശ്ചര്യകളുടെ ബലത്തിനാൽ അവർ ബ്രഹ്മലോകത്തേക്ക് ആരോഹണം ചെയ്യപ്പെട്ടു. ഒരിക്കൽ ത്രിതമുനി ഒരു കിണറ്റിൽ വീണു. അനേകം യജ്ഞങ്ങളുടെ സംഘാടകനായ അദ്ദേഹം ശ്രേഷ്ഠ ഋഷിമാരിൽ ഒരാളെന്ന നിലയിൽ മരണശയ്യയിലായിരുന്ന ഭീഷ്മദേവനോടുള്ള ആദരവ് പ്രകടിപ്പിക്കാനായി എത്തിച്ചേർന്നു. വരുണ ലോകത്തെ സപ്തർഷികളിൽ ഒരാളാണ് അദ്ദേഹം. ലോകത്തിന്റെ പശ്ചിമ ഭാഗത്തു നിന്നാണ് അദ്ദേഹം ആഗതനായത്. ആകയാൽ അദ്ദേഹം മിക്കവാറും യൂറോപ്യൻ ദേശങ്ങളിൽ ഉള്ളവനായിരിക്കണം. ആ കാലഘട്ടത്ത് സമ്പൂർണ്ണ ഭുവനവും ഒരേ വേദ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിരുന്നു. ഇവിടെ പറയുന്നത് ത്രിതൻ എന്ന് പറഞ്ഞാല് പ്രജാപതി ആയിട്ടുള്ള ഗൗതമന്റെ 3 പുത്രന്മാരിൽ ഒരാളാണ്. 3ാമത്തെ പുത്രനാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന്റെ തപശ്ചര്യകളും ബലത്തിനാൽ അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? ബ്രഹ്മലോകത്തേക്ക് ആരോഹണം ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ ഒരിക്കല് ത്രിതമുനി കിണറ്റിൽ വീണു. അനേക യജ്ഞങ്ങളുടെ സംഘാടകനായിട്ടുള്ള അദ്ദേഹം ശ്രേഷ്ഠ ഋഷിമാരിൽ ഒരാളെന്ന നിലയിൽ മരണശയ്യയിലായിരുന്ന ഭീഷ്മദേവനെ കണ്ട് ആദരവ് പ്രകടിപ്പിക്കാനായിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വരുണ ലോകത്തെ സപ്തർഷികളിൽ ഒരാളാണ് അദ്ദേഹം. പിന്നെന്താണ് ലോകത്തിന്റെ പശ്ചിമ ഭാഗത്തു നിന്നാണ് അദ്ദേഹം ആഗതനായത്. മിക്കവാറും യൂറോപ്യൻ ദേശങ്ങളിലുള്ളവനായിരിക്കണം എന്ന് പറയുന്നു. ആ കാലഘട്ടത്ത് സമ്പൂർണ്ണ ഭുവനവും ഒരേ വേദ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിരുന്നു. അപ്പൊ എല്ലാവരും ഒരേ തരത്തിൽ ഒരേ വേദ സംസ്കാരത്തിലാണ് പോയിരുന്നത്. അടുത്തത് ഗൃത്സമദൻ. ദേവർഷികളിൽ ഒരാൾ, സ്വർഗാധിപതിയായ ഇന്ദ്രന്റെ ഉറ്റമിത്രവും ബൃഹസ്പതിയെ പോലെ ശ്രേഷ്ഠനുമാകുന്നു. ഗൃത്സമദൻ എന്നാണ് പറയുന്നത്. അദ്ദേഹം സ്വർഗാധിപതിയായ ഇന്ദ്രന്റെ ഉറ്റമിത്രമാണ്. ബൃഹസ്പതിയെ പോലെ തന്നെ ശ്രേഷ്ഠനുമാണ് അദ്ദേഹം മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജസദസ് സന്ദർശിക്കുക പതിവായിരുന്നു. ഭീഷ്മദേവൻ അന്ത്യശാസനം വലിച്ച സ്ഥലം അദ്ദേഹം സന്ദർശിച്ചു. ചിലപ്പോൾ അദ്ദേഹം ശിവന്റെ മഹാത്മ്യങ്ങൾ മഹാരാജാവ് യുധിഷ്ഠിരന്റെ മുന്നിൽ വിശദീകരിച്ചിരുന്നു. അദ്ദേഹം
വിദഹവ്യന്റെ പുത്രനും ഇന്ദ്രനോട് രൂപസാദൃശ്യമുള്ളവനുമായിരുന്നു. ഇന്ദ്രന്റെ ശത്രുക്കൾ പലപ്പോഴും ഇദ്ദേഹത്തെ ഇന്ദ്രനായി തെറ്റിദ്ധരിച്ച് തടവിലാക്കിയിരുന്നു. ഋഗ്വേദത്തിൽ അഗാധ പണ്ഡിതനാകയാൽ ബ്രാഹ്മണ കുലത്താൽ അദ്ദേഹം അതിരേകമായി ആദരിക്കപ്പെട്ടിരുന്നു. ബ്രഹ്മചര്യ ജീവിതം നയിച്ചിരുന്ന അദ്ദേഹം എല്ലാ അർത്ഥത്തിലും പ്രബലനായിരുന്നു. അപ്പോ വിടുതാരെ കുറിച്ച് പറഞ്ഞത്, ഗൃത്സമതനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇന്ദ്രനെ പോലെ ആയിരുന്നു എന്ന് പറയണത്. ഇന്ദ്രന്റെ ഉറ്റമിത്രമായിരുന്നു. പിന്നെ എങ്ങനെയാണ് രൂപസാദൃശ്യം? ഇന്ദ്രന്റെ പോലെ തന്നെയായിരുന്നു. ബൃഹസ്പതിയെ പോലെ ശ്രേഷ്ഠനായിരുന്നു. പിന്നെ യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജ്യസദസ് സന്ദർശിക്കുക പതിവായിരുന്നു അദ്ദേഹം. പിന്നെ ഭീഷ്മദേവൻ അന്തിശ്വാസം വലിച്ച സ്ഥലത്ത് അദ്ദേഹം സന്ദർശിച്ചു. ഭഗവാൻ മഹാദേവന്റെ മഹാത്മ്യങ്ങള് യുധിഷ്ഠിരന് വിശദീകരിച്ചു കൊടുത്തു. പിന്നെ അത് മാത്രമല്ല, ഇന്ദ്രന്റെ ശത്രുക്കൾ പോലും അദ്ദേഹത്തെ രൂപസാദൃശ്യം ഇന്ദ്രനെ പോലെ ആയതുകൊണ്ട് ഇന്ദ്രന്റെ ശത്രുക്കൾ തെറ്റിദ്ധരിച്ച് ഇദ്ദേഹത്തെ തടവിലാക്കിയിരുന്നു. പിന്നെ ഋഗ്വേദത്തിൽ അഗാധ പാണ്ഡിത്യം ഉണ്ടായിരുന്നു. പിന്നെ ബ്രാഹ്മണ കുലത്തിൽ അദ്ദേഹത്തെ എല്ലാവരും ആദരിച്ചിരുന്നു. ബ്രഹ്മജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാ അർത്ഥത്തിലും പ്രബലനായിരുന്നു ഗൃത്സമതൻ. അടുത്തത് അസിതൻ. ഇതേ നാമത്തിലുള്ള രാജാവ് ഉണ്ടെങ്കിലും ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് ആ കാലഘട്ടത്തിലെ അതിശക്തനായ ഋഷിയായ അസിത ദേവല ഋഷിയാകുന്നു. അദ്ദേഹം മഹാഭാരതത്തിലെ 15 ലക്ഷം ശ്ലോകങ്ങൾ തന്റെ പിതാവിനെ വിശദീകരിച്ചു നൽകി. ജനമേജയ മഹാരാജാവിന്റെ സർപ്പയജ്ഞത്തിലെ ഒരംഗമായിരുന്നു അദ്ദേഹം. മറ്റ് ശ്രേഷ്ഠ ഋഷിമാരോടൊപ്പം അദ്ദേഹം മഹാരാജാവ് യുധിഷ്ഠിരന്റെ കിരീടധാരണ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. യുധിഷ്ഠിര കേൾക്കുന്നില്ലല്ലോ മാതാജി. കേൾക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല. ലെഫ്റ്റായെന്ന് തോന്നുന്നു. അത് വന്നിട്ടായി ലെഫ്റ്റായി. നെറ്റ് പോയതായിരിക്കും. നെറ്റിന്റെ നെറ്റിന്റെ പ്രശ്നമായിരിക്കും. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നേ? കേൾക്കുന്നില്ല. കുറച്ചു നേരം കേട്ടില്ലേ? ഇപ്പൊ കേൾക്കാം. നേരത്തെ പോയിരുന്നു. ഓക്കെ. അസിതൻ ഫസ്റ്റ് അസിതൻ എന്ന് പറഞ്ഞത് കേട്ടോ? അസിത മാഷിയുടെ തുടങ്ങിയത് അത് കേട്ടു മാതാജി. ജനമേജയ രാജാവിന്റെ സർപ്പയജ്ഞങ്ങളിൽ ഒരാളായിരുന്നു. ഓക്കെ. സർപ്പയജ്ഞങ്ങളില് ഒരംഗമായിരുന്നു അദ്ദേഹം. മറ്റു ഋഷിമാരോടൊപ്പം തന്നെ യുധിഷ്ഠിരന്റെ കിരീട ചടങ്ങിലും അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ യുധിഷ്ഠിര മഹാരാജാവിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ഇദ്ദേഹം നൽകിയിരുന്നു. അദ്ദേഹം ഒരു ശിവഭക്തനും കൂടി ആയിരുന്നു എന്ന് പറഞ്ഞു. 18 ഇത്തിരി നേരം കൂടി നമുക്കത്. കക്ഷിവാൻ. ഗൗതമ മുനിയുടെ പുത്രന്മാരിൽ ഒരാളും ചണ്ഡ കൗശിക മഹർഷിയുടെ പിതാവുമാണ് അദ്ദേഹം. യുധിഷ്ഠിര മഹാരാജാവിന്റെ സദസ്സിലെ ഒരംഗമായിരുന്നു കക്ഷിവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മുനിയുടെ പുത്രനാണ്. കൗശിക മഹർഷിയുടെ പിതാവുമായിരുന്നു. ഇനി അത്രി മഹർഷി. ശ്രേഷ്ഠ ബ്രഹ്മർഷിയായ അത്രി മുനി ബ്രഹ്മാവിന്റെ മാനസപുത്രനായിരുന്നു. മനനത്തിലൂടെ മാത്രം പുത്രനെ സൃഷ്ടിക്കാൻ തക്കവിധം ശക്തിമാനാണ് ബ്രഹ്മാവ്. ഈ പുത്രന്മാരെ മാനസപുത്രന്മാർ എന്ന് വിളിക്കുന്നു. ബ്രഹ്മാവിന്റെ 7 മാനസപുത്രന്മാരിലും 7 ശ്രേഷ്ഠ ബ്രഹ്മർഷിമാരിലും ഒരാളാണ് അത്രി മഹർഷി. അദ്ദേഹത്തിന്റെ കുലത്തിലാണ് ശ്രേഷ്ഠരായ പ്രജേതസ്സുകൾ ജാതരായത്. രാജാക്കന്മാരായി തീർന്ന 2 ക്ഷത്രിയ പുത്രന്മാർ അത്രി മുനിക്കുണ്ടായിരുന്നു. അധർമ്മ രാജാവ് അവരിൽ ഒരുവനാണ്. 21 പ്രജാപതിമാരിൽ ഒരാളായി അത്രിയെ ഗണിക്കുന്നു. അപ്പൊ അത്രി മഹർഷി ശ്രേഷ്ഠ ബ്രഹ്മർഷി. ബ്രഹ്മർഷിയാണ് അത്രി മഹർഷി. ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ്. മനനത്തിലൂടെ പുത്രനെ സൃഷ്ടിക്കാനായിട്ട് തക്ക ശക്തിയുള്ളവനാണ് ആര്? ബ്രഹ്മാവ്. മാനസപുത്രന്മാര് എന്നാണ് അങ്ങനെയുള്ളവരെ പറയുന്നത്. ബ്രഹ്മാവിന്റെ 7 മാനസപുത്രന്മാരിലും 7 ശ്രേഷ്ഠ ബ്രഹ്മർഷികളിലും ഒരാളാണ് അത്രി മഹർഷി. അദ്ദേഹത്തിന്റെ കുലത്തിൽ ആരൊക്കെ 7 പേര് അറിയോ? അറിയാം എനിക്ക്. ഞാനിതൊന്ന് വായിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞാൽ മതിയോ? ഇത് കംപ്ലീറ്റ് ആയിട്ട്. രാജാക്കന്മാര്. അദ്ദേഹത്തിന്റെ കുലത്തിലാണ് ശ്രേഷ്ഠരായ പ്രജേതസ്സുകൾ ജാതരായത്. രാജാക്കന്മാരായി തീർന്ന 2 ക്ഷത്രിയ പുത്രന്മാർ അത്രി മുനിക്ക് ഉണ്ടായിരുന്നു. അധർമ്മ രാജാവ് അവരിൽ ഒരുവനാണ്. 21 പ്രജാപതിമാരിൽ ഒരാളായി അത്രിയെ ഗണിക്കുന്നു. അദ്ദേഹത്തിന്റെ പത്നിയുടെ നാമം അനസൂയ എന്നായിരുന്നു.
മഹാരാജാവ് പരീക്ഷത്തിന്റെ മഹായജ്ഞങ്ങളിൽ അദ്ദേഹം സഹായിച്ചിരുന്നു. ഇനി അടുത്തത് കൗശികൻ. മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജ്യസദസ്സിലെ സ്ഥിരാംഗങ്ങളായ ഋഷിഗണത്തിൽ ഒരാളായിരുന്നു കൗശികൻ. ചിലപ്പോഴൊക്കെ അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനെ സന്ധിച്ചിരുന്നു. ഇതേ പേരിലുള്ള മറ്റ് നിരവധി മുനിമാരും ഉണ്ടായിരുന്നു. കൗശിക മഹർഷി. അപ്പം യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജ്യസദസ്സിലെ സ്ഥിരാംഗമായിട്ടുള്ള ഋഷിഗണങ്ങളിൽ ഒരാളായിരുന്നു കൗശിക മഹർഷി. അടുത്തത് സുദർശനൻ. പരമദിവ്യോത്തമ പുരുഷന്റെ, അതായത് ഭഗവാൻ കൃഷ്ണന്റെ സ്വകീയ ആയുധമായി സ്വീകരിച്ചിട്ടുള്ള ഈ ചക്രം അതിശക്തമായ ബ്രഹ്മാസ്ത്രത്തെക്കാളും അതുപോലുള്ള വിനാശകാരികളായ മറ്റ് ആയുധങ്ങളെക്കാളും അത്യന്തം ശക്തമായ ആയുധമാകുന്നു സുദർശന ചക്രം. സുദർശനൻ. ചില വേദസാഹിത്യങ്ങളിൽ ഈ സുദർശന ചക്രം അഗ്നിദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണന് സമ്മാനിച്ചുവെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ ഈ ആയുധം ഭഗവാൻ നിത്യമായി വഹിക്കുന്നതാണ്. മഹാരാജാവ് എപ്രകാരമാണോ രുക്മിണി ദേവിയെ ഭഗവാന് സമ്മാനിച്ചത്, അതേ വിധത്തിലാണ് അഗ്നിദേവൻ ശ്രീകൃഷ്ണ ഭഗവാന് സുദർശന ചക്രം സമ്മാനിച്ചത്. തന്റെ ഭക്തരിൽ നിന്നും ഭഗവാൻ അത്തരം ഉപഹാരങ്ങൾ അവ അനശ്വരമായി തന്റേതാണെങ്കിൽ പോലും സ്വീകരിക്കുന്നു. മഹാഭാരതത്തിലെ ആദിപർവത്തിൽ ഈ ആയുധത്തെ സംബന്ധിച്ച വിശദ വിവരണം ഉണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ വൈരിയായ ശിശുപാലനെ സംഹരിക്കാൻ ഈ ചക്രം ഉപയോഗിച്ചു. ഈ ചക്രത്താൽ അദ്ദേഹം ശാൽവനെയും വധിച്ചു. ചിലപ്പോഴൊക്കെ ശത്രുക്കളെ വധിക്കാൻ അർജുനൻ ഈ ആയുധത്തെ ഉപയോഗിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പൊ ഇതിലെന്താ പറഞ്ഞ സുദർശന ചക്രത്തെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. സുദർശന ചക്രം എന്താണ് പറഞ്ഞത്? ബ്രഹ്മാസ്ത്രത്തെക്കാളും വിനാശകരികളായിട്ടുള്ള മറ്റുള്ള അസ്ത്രങ്ങളെക്കാളും ശക്തമായിട്ടുള്ളതാണ് സുദർശന ചക്രം. അത് അഗ്നിദേവൻ സമ്മാനിച്ചതായിട്ടാണ് പറയുന്നത്. പക്ഷെ എന്താണ്, ആത്യന്തികമായിട്ട് ഭഗവാന്റെ തന്നെയാണ്. പക്ഷെ ഭക്തന്മാരിൽ നിന്നത് സ്വീകരിക്കുമ്പോൾ തന്റേതാണെങ്കിൽ പോലും അത് ഭക്തന്മാരിൽ നിന്ന് അത്തരത്തിൽ ഉപഹാരങ്ങള് ഭഗവാൻ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ആയുധം ശത്രുക്കളെ വധിക്കാനായിട്ട് അർജുനൻ ഈ ആയുധം ഉപയോഗിക്കണമെന്നും ഭഗവാൻ ആഗ്രഹിച്ചെന്ന് മഹാഭാരതം വിരാട പർവത്തിൽ 56:3 പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर परमानंदे हरि हरि बोल. हरे कृष्ण എല്ലാവർക്കും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. സപ്തർഷികള് അത്രി മഹർഷി, വസിഷ്ഠ മഹർഷി, കശ്യപ മഹർഷി, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജൻ, വിശ്വാമിത്രൻ. സപ്തർഷി. 7 മാനസപുത്രന്മാരാരോഗ്യം മാതാജി. അത്രി മഹർഷി, വസിഷ്ഠ മാതാജി മഹർഷി, ഒന്നുകൂടിയും പറയോ സപ്തർഷികൾ. ഗൗതമ മഹർഷി, ഭരദ്വാജ മഹർഷി, ജമദഗ്നി മഹർഷി. ഒരു മിനിറ്റ്. സപ്തർഷികൾ അത് ഓരോ മന്വന്തരത്തിലും ഇത് മാറിക്കൊണ്ടിരിക്കും. ഓരോ മന്വന്തരം അനുസരിച്ച് ഇതിന് മാറ്റം ഉണ്ടാകും. അപ്പൊ ഇപ്പൊ വൈവസ്വത മനുവിന്റെ കാലഘട്ടത്തിലെ 7 സപ്തർഷികളെ പറ്റി പറയുന്നത് ഇവരാണ്. അത്രി മഹർഷി, വസിഷ്ഠൻ, കശ്യപൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജൻ, വിശ്വാമിത്രൻ. പേര് കിട്ടിയില്ലേ? പേര് ഒന്നുകൂടെ ഒന്ന് പറയൂ മാതാജി. ഹരേ കൃഷ്ണ. അത്രി മഹർഷി, അത്രി, വസിഷ്ഠൻ, കശ്യപൻ, ഗൗതമൻ, ജമദഗ്നി, വിശ്വാമിത്രൻ, ജമദഗ്നി, ഭരദ്വാജൻ, വിശ്വാമിത്രൻ. അത്രി, വസിഷ്ഠൻ, കശ്യപൻ, ഭരദ്വാജൻ, ഗൗതമൻ, ജന്മദൻ, വിശ്വാമിത്രൻ. ജമദഗ്നി മാതാജി. ജമദഗ്നി. ജമദഗ്നി. താങ്ക് യു മാതാജി.